ഹരേ കൃഷ്ണ. എല്ലാരും ചെല്ലല്ല. മാതാജി ലൈവ് എടുത്തു. മാതാജി മ്യൂട്ട് ആക്ക എല്ലാരും. നാമം കേൾക്കില്ലെങ്കിൽ എല്ലാരും. ഹരേ കൃഷ്ണ. എല്ലാരും മ്യൂട്ടാക്കിക്കോളൂ. ഹരേ കൃഷ്ണ മ്യൂട്ടാക്കിക്കോളൂ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ മ്യൂട്ടാക്കിക്കോളൂ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമ മാതാജി. പ്രണാമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. പ്രണാമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. സപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം. ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിധായ കൃപപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമതാരിനെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിനെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിനെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരു മന്മഹാധനാം മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമസ്തുതേ. ഗ്രന്ഥര ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീല പ്രഭുപാദർ കി ജയ. ഗുരു മഹാരാജ് നിതായ ഗൗര പ്രേമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മളപ്പോ 13ാമത്തെ ശ്ലോകാണ് പഠിച്ചോണ്ടിരിക്കുന്നത്. പ്രണാമം മാതാജി. പ്രണാമം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നാമം മാതാജി. ഹരേ കൃഷ്ണ. ആരെങ്കിലും ഒന്ന് വായിച്ചോളൂ 19ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതി. ചെല്ലിക്കോ ചെല്ലിക്കോ മാതാജി. ലളിത മാതാജി ചെല്ലിക്കോ. അന്നേരം ആരുമില്ലേ. ശ്ലോകം 19. ഓ നമോ ഭഗവതേ വാസുദേവായ. ജനോ ജാതു കഥഞ്ജനാവൃജേ മുകുന്ദ സേവ്യന്യ പദംഗ സംസ്കൃതി സ്മരൻ മുകുന്ദാഗ്രം ഉപഗഹനം പുനർ വിഹാതുമിച്ചേന രസഗ്രഹോ ജനഃ. ഹരേ കൃഷ്ണ. എല്ലാരും മ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിതിന്റെ വിവർത്തനം വായിച്ചായിരുന്നു അല്ലെ. അതായത് ഏതെങ്കിലും വിധത്തിൽ അധപ്പതിക്കാനായിട്ട് ഒരു ഭക്തൻ ഇടയായാലും അപക്വാവസ്ഥയിൽ ചിലപ്പോ പൂർത്തിയാക്കുന്നതിന് മുമ്പ് ആത്മസാക്ഷാത്കാരം നേടുന്നതിന് മുമ്പ് ചിലപ്പോ എന്ത് ചെയ്യാം, ഭക്തിയിൽ നിന്ന് പുറന്തള്ളിയേക്കാം അല്ലെ, അല്ലെങ്കിൽ അധപ്പതനം സംഭവിച്ചേക്കാം. അങ്ങനെ ആയാലും അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ സാധിക്കും? വീണ്ടും ഭക്തിയിൽ വരാനായിട്ട് സാധിക്കും. അതാണ് ഒരു ഭക്തന്റെ മേന്മ. അതേസമയം ഒരു അഭക്തനാണെങ്കിൽ എന്നത്തേക്കും ആയിട്ട് അധപ്പതനമായിരിക്കും സംഭവിക്കുക. അതാണ് ഇവിടെ ഒരു പ്രാവശ്യം ഭഗവാന്റെ പാദാരവിന്ദങ്ങളുടെ രുചി അറിഞ്ഞാൽ പിന്നെ അദ്ദേഹം എന്ത് ചെയ്യും?
ആ നിലയിലേക്ക് വീണ്ടും വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ നമുക്കെല്ലാം ഇതൊരു പ്രതീക്ഷ നൽകുന്നതാണ് അല്ലെ. നമ്മളും ഭക്തിയിൽ വന്നു കഴിഞ്ഞാല് ഏതെങ്കിലും കാരണത്താൽ നമുക്ക് ഭക്തിയിൽ നിന്ന് വീണ് പോയാലും നമുക്ക് എന്താണ്, നമ്മൾ ശ്രമിച്ച് നമുക്ക് വീണ്ടും ഭക്തിയിൽ വരാനായിട്ട് സാധിക്കും. ഇപ്പൊ ചിലര് പറയും 16 മാല ജപിച്ചിരുന്നു, ഇപ്പൊ പറ്റിയില്ല കുറച്ചു നാള് എന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ ഒരിക്കൽ 16 മാല ജപിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? വീണ്ടും 16 മാലയിലോട്ട് വരാനായിട്ട് നമുക്ക് സാധിക്കും. ഇടയ്ക്ക് എന്തെങ്കിലും ഒരു ബ്രേക്ക് വന്നാലും സാരമില്ല, നമുക്ക് വീണ്ടും 16 മാലയിലോട്ട് വരാം. അതൊരു ചെറിയ ഉദാഹരണം പറഞ്ഞെന്ന് മാത്രം. എല്ലാ ഭക്തിയും എല്ലാ ഭക്തിയുത സേവനവും അതുപോലെ തന്നെ. ഭാവാർത്ഥം ശീലപ്രഭുപാദർക്ക് ജയ. രസഗ്രഹ എന്ന് പറയുന്നത് എന്താണ്? ഭഗവത് പാതാരവിന്ദ സുധയുടെ മാധുര്യം ആസ്വദിച്ച ആള്. ആ ആളിനെയാണ് എന്ത് പറയുന്ന? രസഗ്രഹ എന്ന് പറയുന്നത്. അതായത് ഒരു ശുദ്ധ ഭക്തൻ അല്ലെ, ഭഗവാന്റെ ശുദ്ധ ഭക്തൻ ഭൗതിക രസം ഗ്രഹിച്ച ആൾ എന്നാണ് രസഗ്രഹ. ഏത് രസമാണ്? ഭഗവാന്റെ ഭക്തിയുത സേവന രസം അല്ലെ. പാതാരവിന്ദങ്ങളിൽ ഭക്തിയുത സേവനം ചെയ്യുന്ന ആ രസം അനുഭവിച്ച ആൾ എന്ത് ചെയ്യുന്നു? ഭഗവത് ഭക്തനായ ആൾ ഭൗതിക അസ്തിത്വത്തിന്റെ വശീകരണങ്ങളിൽ താനെ താല്പര്യമില്ലാത്തവനായി തീരുന്നു. നമുക്ക് തന്നെ അറിയാം, നമ്മളിപ്പോ ഭക്തിയില് നമ്മൾ കനിഷ്ഠാധികാരികളായിട്ട് നിൽക്കുകയാണ്. എന്നാൽ തന്നെയും നമുക്ക് എന്താണ് ഇപ്പൊ തോന്നുക? 16 മാല ജപിക്കണം, ഭഗവാന് നിവേദ്യം അർപ്പിക്കണം, ഭഗവാൻ അർപ്പിച്ചതേ കഴിക്കാവൂ അല്ലെ. വേറെ എന്തെങ്കിലും കഴിച്ചാലും നമുക്ക് തോന്നും അയ്യോ ഇത് ഭഗവാന് കൊടുത്തില്ലല്ലോ എന്നൊക്കെ നമുക്ക് തോന്നാറുണ്ട് ഇല്ലേ? തോന്നത്തില്ലേ എല്ലാവർക്കും? തോന്നാറുണ്ട്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താണ്? ഭൗതികമായിട്ടുള്ള അസ്തിത്വത്തിന്റെ വശീകരണങ്ങളിൽ താനേ താല്പര്യമില്ലാത്തവനായി തീരുന്നു. അപ്പൊ ഭൗതികമായിട്ടുള്ള ആകർഷണം കുറഞ്ഞു കുറഞ്ഞു വരും. സദാ അധോഗതിക്ക് പ്രവണമായ ഫലോദിഷ്ട ലൗകികര ലിഖിതകരമല്ലാത്ത സംസർഗത്താൽ ഭഗവത് ഭക്തനും അതപ്പതിച്ച നിരവധി ദൃഷ്ടാന്തങ്ങളുണ്ട്. അപ്പൊ എന്താണ്? ഭൗതികതയിലും ഒഴുകിയവരോടും ഒപ്പം നമ്മൾ ചിലപ്പോ കൂടേണ്ടി വരും അല്ലെ. അങ്ങനെ കൂടുമ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്? അധോഗതി ഉണ്ടാകുന്നത്. ഭക്തൻ എന്തായിട്ട്? അധപ്പതിക്കാനായിട്ട് ഇടയായിട്ട് വരുന്നത്. അതാണ് ഭൗതിക അസ്തിത്വത്തിന്റെ വശീകരണം എന്ന് പറയുന്നത്. വാചാമലൻ അങ്ങനെ വീണ ഒരാളായിട്ടാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് അല്ലേ. അങ്ങനെ ധാരാളം ഉദാഹരണങ്ങൾ ഭാഗവതത്തിലുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. ദൃഷ്ടാന്തം എന്ന് വെച്ചാൽ ഉദാഹരണങ്ങളുണ്ട്. എന്നാലും എന്ത് ചെയ്യാൻ സാധിക്കും? അയാൾക്ക് ഉയർന്നു വരാൻ സാധിക്കാം. ഭഗവത് ഭക്തൻ അധപ്പതിക്കുന്നു എന്നിരിക്കലും അവനെ അധപ്പതിച്ച ലൗകികന് സമാനമായി ഒരിക്കലും പരിഗണിക്കരുത്. കാരണം എന്താ? ഒരു അഭക്തൻ ലൗകികവാദി എന്താണ്? അധപ്പതിച്ചാൽ അത് എന്നേക്കുമുള്ള അധപ്പതനമാകും. എന്നാൽ ഒരു ഭക്തൻ അധപ്പതിച്ചാൽ അത് താൽക്കാലികമാകും, മറ്റത് പെർമനന്റ് ആണ്. ഇതാണെങ്കിലോ ടെമ്പററി ആയിട്ടായിരിക്കും ഒരു ഭക്തന്റെ അധപ്പതനം. അവനെ അധപ്പതിച്ച ലൗകികന് സമാനമായിട്ട് പരിഗണിക്കരുത്. നമുക്ക് കമ്പാരിസൺ ഇല്ല എന്നാണ് പറയുന്നത്. ഒരു കർമ്മി, അതായത് കർമ്മി എന്ന് പറയുമ്പം ഏതാണ് ഉദ്ദേശിക്കുന്നത്? ഫലോദിഷ്ട കർമ്മങ്ങൾ ചെയ്യുന്നയാളെയാണ് നമ്മൾ കർമ്മി എന്ന് പറയുന്നത്. അയാളുടെ സ്വകർമ്മത്തിന്റെ പ്രത്യാഘാതങ്ങളാണ് ദുരിതം അനുഭവിക്കുന്നത്. അതിനാലാണ് അപ്പൊ കർമ്മി എന്താണ്? ഫലോദിഷ്ട കർമ്മങ്ങളായിരിക്കും ചെയ്തത്. അപ്പൊ അതിൽ പുണ്യപാപ ഫലങ്ങൾ ഉണ്ടാകും അല്ലെ. അപ്പൊ അങ്ങനെ പാപഫലങ്ങൾ ആകുമ്പോ പാപങ്ങളുടെ ഫലമാണ് ദുരിതം എന്ന് പറയുന്നത്. പാപം ചെയ്തതിന്റെ ഫലമായിട്ട് ദുരിതം അനുഭവിക്കാം. പുണ്യം ചെയ്തതാണെങ്കിലോ ഉപരിലോകങ്ങളിലേക്ക് പോകാനും പറ്റും. അതേസമയം ഭക്തൻ ഭഗവാനാൽ സ്വയം ഏൽപ്പിക്കപ്പെടുന്ന ശാസനകളാൽ ഉദ്ധരിക്കപ്പെടുന്നു. ഒരു ഭക്തനാണെങ്കിൽ യമനിയമങ്ങളും എല്ലാം പാലിച്ചിട്ടായിരിക്കും ജീവിക്കുന്നത് അല്ലെ. അതാണ് ഭഗവാൻ സ്വയം ഏൽപ്പിക്കപ്പെടുന്ന ശാസനങ്ങളാൽ ഉദ്ധരിക്കപ്പെടുന്നു. യമനിയമങ്ങളൊക്കെ പാലിച്ച് ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ? ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ പാപത്തിൽ നിന്ന് മോചിതരാകുന്നു, ഉദ്ധരിക്കപ്പെടുന്നു എന്ന് വെച്ചാല് നമുക്കതിൽ നിന്നും മേലോട്ട് വരാനായിട്ട് സാധിക്കുന്നു. ഒരു അനാഥ ബാലന്റെ ഒരു ഉപമ പറയുന്നതാണ് ശ്രീല പ്രഭുപാദർ. ഒരു അനാഥ ബാലന്റെ ദുരിതങ്ങള് രാജാവിന്റെ പ്രിയ ശിശുവിന്റെ വിഷമതകളും സമാനങ്ങളല്ല. ഇവിടെ ആരാണ് രാജാവിന്റെ പ്രിയ ശിശു എന്ന് പറയുന്ന? ആരാണ്? ഒരു ഭക്തനാണ് അല്ലെ. ഒരു അനാഥ ബാലൻ എന്ന് പറയുന്ന ആരാണ്? ഒരു അഭക്തൻ അല്ലെ, ലൗകികവാദി. അപ്പൊ ലൗകികവാദിയായ ഒരു ഇതാണ് ആളിന്റെയും പിന്നെ അതേപോലെ തന്നെ ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തന്റെയും വിഷമതകൾ, അതാണ് രാജാവിന്റെ പ്രിയ ശിശു എന്ന് പറയുന്നത്. നമുക്ക് അങ്ങനെ അത് കണക്കാക്കാം.
അപ്പൊ ഒരു അഭക്തന്റെയും ഭക്തന്റെയും വിഷമങ്ങൾ ഒരേപോലെ അല്ല. ഒരു അനാഥൻ എന്ന് പറയുമ്പോൾ ആരായിരിക്കും? നാഥനില്ലാത്ത ആളാണ് അനാഥൻ, അല്ലെ? ആരും സംരക്ഷിക്കപ്പെടാൻ ഇല്ലാത്തതിനാൽ വാസ്തവികമായും പാവപ്പെട്ടവനാകുന്നു. അപ്പൊ എന്താണ്? ഭഗവാന്റെ കൃപ ആർക്കുണ്ടാകത്തില്ല? ഒരു അഭക്തനായ ഈ അനാഥന് ഉണ്ടാകത്തില്ല. അയാൾക്ക് നാഥനില്ല, ഭഗവാൻ ഇല്ല, അല്ലെ? ഭഗവാന്റെ കാരുണ്യം അയാൾക്ക് ലഭിക്കുന്നില്ല. എന്നാൽ ഒരു സമ്പന്ന പുത്രൻ എന്ത് ചെയ്യുന്നു? ഭഗവാന്റെ കാരുണ്യം ലഭിക്കുന്ന ഒരു ആരാണ്? ഭക്തൻ. എന്താണ്? അനാഥന്റെ അതേ തലത്തിലായി കാണപ്പെടുന്നുവെങ്കിലും എന്ന് വെച്ചാല് വിഷമതകളിൽ ഉണ്ട്, അല്ലെങ്കിൽ ദുരിതം അനുഭവിക്കുന്നു, അല്ലെങ്കിൽ അധപ്പതിച്ചു എങ്കിലും അവൻ സദാ സമർത്ഥനായ തന്റെ പിതാവിന്റെ ശ്രദ്ധയിൽ കീഴിലാണ്. ഇവിടെ ആരാണ് പിതാവ്? ഭഗവാനാണ് നമ്മുടെ പിതാവ്, അല്ലെ? ആ ഭഗവാൻ ആരാണ്? സമർത്ഥനായ പിതാവാണ്. അപ്പൊ ആ പിതാവിന്റെ ശ്രദ്ധയിലായിരിക്കും ഒരു ഭക്തനായ ഏതാണ്? ഒരു സമ്പന്ന പുത്രൻ, അല്ലെ? അതേസമയം അനാഥനായ, ഭഗവാന്റെ കാരുണ്യം ഇല്ലാത്ത, അനാഥത്വം ഇല്ലാത്ത ഒരു ദരിദ്ര ബാലനാണെങ്കിലോ അയാൾക്ക് എന്താണ്? പാവപ്പെട്ടവനാകുന്നു എന്ന് വെച്ചാൽ അയാൾക്ക് കാരുണ്യം ലഭിക്കുന്നില്ല. അവൻ സദാ ഇവിടെ പറഞ്ഞു. അപ്പൊ ഭഗവാന്റെ പുത്രൻ, സമ്പന്ന പുത്രൻ എന്തായിരിക്കും? എപ്പോഴും ഭഗവാന്റെ ശ്രദ്ധയിൽ കീഴിലാണ്. ഒരു ഭഗവത് ഭക്തൻ ദുഷിച്ച സംസർഗ നിമിത്തം ചിലപ്പോഴൊക്കെ സുഖഭോഗ കർമ്മികളെ അനുകരിക്കുന്നു. പാദ്യാമലൻ ചെയ്തതുപോലെ സുഖഭോഗങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കും, അങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യും. ഫലോദിഷ്ട കർമ്മികൾ ഭൗതിക ലോകത്തിന് അതീതമായി ഇതിനെ അടക്കി ഭരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. എന്ന് വെച്ചാൽ ഞാനാണ്, അല്ലെ, എല്ലാം എന്നുള്ള തോതില് ഈ ലോകം മുഴുവൻ എന്താണ്? ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ ഏതാണ്? കൂട്ടി വരാനായിട്ട്, എല്ലാം തന്റെ അധീനതയിൽ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കും. അതാണ് മനുഷ്യ സ്വഭാവം, അല്ലെ? പക്ഷെ ഭഗവാനെ ഓർക്കുമ്പോൾ നമ്മൾ എന്തായാലും ഭഗവാന്റെ ഭാഗമാണെന്ന് ഓർക്കുമ്പം നമ്മൾ ആ സ്വഭാവം എല്ലാം വിട്ട് ഭഗവാന്റെ ഗുണങ്ങളായിരിക്കും നമ്മൾ സ്വീകരിക്കുന്നത്, അല്ലെ? അതേപോലെ ഒരു അഭിനവ ഭക്തൻ എന്ത് ചെയ്യുന്നു? ഭക്തിയുടെ സേവനത്തിന് പകരമായി ചില ഭൗതിക ശക്തികൾ സംഭരിക്കണമെന്ന് മൂഢമായി വിശ്വസിക്കുന്നു. അപ്പൊ ഇവിടെ ഏതാണ്? ഒരു നവഭക്തൻ എന്ന് പറയുമ്പോൾ അഭിനവ ഭക്തൻ എന്ന് വെച്ചാൽ ഇപ്പോൾ അങ്ങോട്ട് ഭക്തിയിലോട്ട് വന്നതേ ഉള്ളൂ. വേറൊരു ഉദാഹരണം പറഞ്ഞത് ആരാണ്? കർമ്മികൾ, അല്ലെ? കർമ്മികൾ എന്ന് വെച്ചാൽ ഫലോദിഷ്ട കർമ്മങ്ങൾ ചെയ്ത് ഇന്ദ്രിയ സുഖങ്ങൾ അനുഭവിക്കാൻ താല്പര്യപ്പെടുന്നയാള്. എന്നാൽ അടുത്ത ആളാരാണ്? അഭിനവ ഭക്തൻ, ഇപ്പോൾ അങ്ങോട്ട് ഭക്തിയിലോട്ട് വന്ന ന്യൂ ഭക്തൻ എന്നാണ് പറയുന്നത്, നവാഗതൻ. അദ്ദേഹം എന്ത് ചെയ്യുന്നു? അദ്ദേഹം ഭക്തിയുടെ സേവനത്തിന് പകരമായി ചില ഭൗതിക ശക്തികൾ സംഭരിക്കണമെന്ന് മൂഢമായി വിശ്വസിക്കുന്നു. കാരണം എന്താണ്? ഒരു കനിഷ്ഠാധികാരി ശരിയായിട്ട് ഭക്തിയിൽ വന്നിട്ടില്ല. അപ്പൊ അദ്ദേഹം എന്ത് വിചാരിക്കും? ഭക്തിയുടെ സേവനത്തിന് പകരം ഭൗതിക ശക്തികൾ. അപ്പൊ നമുക്ക് ശക്തികൾ ആർജിക്കാം. നമ്മളെ ശക്തികൾ എന്തൊക്കെ ശക്തി നമ്മൾ പഠിച്ചു? ഹരേ കൃഷ്ണ. ശക്തി, അന്തരംഗ ശക്തി, അതല്ല വലുതാകാനും വലുതാകാൻ പറ്റുന്ന ലഘിമ, അങ്ങനെയുള്ള ശക്തികൾ. അതിനെന്താ പേരാ പറയുന്നത്? അഷ്ടശക്തികൾ, സിദ്ധികൾ, അല്ലെ? സിദ്ധികൾ, ശക്തി എന്നല്ല, സിദ്ധി, അല്ലെ? അഷ്ടസിദ്ധികൾ. അപ്പൊ ഈ അഷ്ടസിദ്ധികൾ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പൊ ഭക്തിയുടെ സേവനത്തിന് പകരമായിട്ട് എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഭൗതിക ശക്തികൾ സംഭരിക്കണമെന്ന് വിചാരിക്കും. അപ്പൊ അതുകൊണ്ട് ഭൗതിക ലോകത്തെ കീഴ്പ്പെടുത്താം എന്ന് അയാൾ വിചാരിക്കും. മറ്റുള്ളവരെ തന്റെ കീഴിൽ കൊണ്ടുവരാനും ഒക്കെ ശ്രമിക്കും. അപ്രകാരമുള്ളവരെ ഏത് പേരിലാ പറയുന്നത്? മൂഢഭക്തർ എന്നാണ്, അല്ലെ? അവരൊക്കെ ചിലപ്പോഴൊക്കെ ഭഗവാൻ പ്രയാസങ്ങളിൽ അകപ്പെടുത്തുന്നു. എന്ന് വെച്ചാൽ എന്താണ്? അവർക്ക് ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ വേണമെന്നൊക്കെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നവരാണ്, അല്ലെ? അപ്പൊ അങ്ങനെയുള്ളവരെ ഭഗവാൻ പരീക്ഷിക്കും. അപ്പൊ പലപ്പോഴും ഭഗവാന്റെ പരീക്ഷണങ്ങൾ ഒരുപാടുണ്ടാവും, അല്ലെ? ഭക്തി എളുപ്പമാണെന്ന് പറയുന്നെങ്കിൽ അത്ര എളുപ്പത്തിൽ കിട്ടുന്നതല്ല, അല്ലെ? എളുപ്പമാണെന്ന് മറ്റ് പാതകൾ താരതമ്യം ചെയ്യുമ്പോൾ അത് നമുക്ക് എളുപ്പമായിട്ട് തോന്നും, അല്ലെ? അഷ്ടാംഗ യോഗ അങ്ങനെയൊക്കെ ഉള്ളതുമായിട്ട്, ജ്ഞാനയോഗ, അല്ലെ? അതുമായിട്ടൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ ഭക്തിയോഗ എളുപ്പമാണെന്ന് തോന്നുന്നെങ്കിലും അതത്ര എളുപ്പമല്ല. എല്ലാം തരും ഭഗവാൻ മോചനം വരെ തരും. പക്ഷെ ഭക്തി മാത്രം അത്ര എളുപ്പം തരത്തില്ല എന്നാണ് നമ്മൾ ബുക്കിലും ആചാര്യന്മാരും പറയുന്നത്.
അപ്പൊ എന്ത് ചെയ്യും? പല പല ടെസ്റ്റുകൾ നടത്തും അല്ലെ, നമ്മൾ ശരിയായ ഭക്തനാണോ എന്ന് അറിയാൻ. അങ്ങനെ വരുമ്പോ ഭഗവാൻ എന്ത് ചെയ്യും? നമുക്കുള്ളതെല്ലാം വലിച്ചെടുക്കും, തിരിച്ചെടുക്കും അല്ലെ. നമുക്ക് തന്ന സമ്പത്തും സൗന്ദര്യവും ഒക്കെ, ശക്തിയും സ്വാധീന ശക്തിയും അല്ലെ, ഇതെല്ലാം തിരിച്ചങ്ങെടുക്കാം. അതൊരു പരീക്ഷണമായിട്ടാണ് വരുന്നത്. അപ്പൊ എന്ത് ചെയ്യുന്നു? ഭഗവാൻ പ്രയാസങ്ങളിൽ അകപ്പെടുത്തുന്നു. നമുക്ക് വേണ്ടപ്പെട്ടവരുടെ മരണമോ അല്ലെങ്കിൽ നമുക്ക് ഉദ്യോഗം നഷ്ടപ്പെടുകയോ അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് അസുഖങ്ങൾ പിടിക്കുകയോ ഒക്കെ ചെയ്യാം. സവിശേഷ പ്രീതിയായി എന്ന് വെച്ചാൽ സവിശേഷം എന്ന് പറയുമ്പോൾ വളരെയധികം വിശേഷമുള്ള പ്രീതിയാണ്, ഭഗവാന്റെ ഇഷ്ടമാണ് അല്ലെ. അമിത വാത്സല്യത്തോടെ ഭഗവാൻ സർവ ഭൗതിക സാമഗ്രികളും ഇല്ലാതാക്കുന്നു. അപ്പൊ എന്താണ്? അങ്ങേയറ്റം ഇരുന്നത് നമ്മൾ ഇന്ന് ഭാഗവതത്തിൽ വായിച്ചായിരുന്നു അല്ലെ. 11ാമത്തെ സ്കന്ധത്തില് അവന്തി ബ്രാഹ്മണനെ കുറിച്ച് വായിച്ചായിരുന്നു അല്ലെ. ഭയങ്കര ധനവാനായിരുന്നു, എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ട് അല്ലെ, ബിസിനസ്സും എല്ലാം വളരെ എന്ത് ചെയ്തു? വളരെയധികം പുഷ്ടിപ്പെടുത്തിയിരുന്ന സമയത്താണ് അദ്ദേഹത്തിന് എല്ലാം നഷ്ടപ്പെട്ട് അദ്ദേഹം ആരായിട്ട് മാറി? ഒരു പരിത്യാഗിയായിട്ട് മാറി അല്ലെ. അദ്ദേഹം എന്ത് ചെയ്തു? പരമഹംസനെ പോലെ എല്ലാം ഉപേക്ഷിച്ച് അദ്ദേഹം ഭിക്ഷ യാചിച്ചു. അല്ല, നമ്മൾ പറഞ്ഞ മുമ്പ് അദ്ദേഹത്തിന്റെ ശത്രുക്കളായി കോമ്പറ്റീറ്റേഴ്സ് ആയിരുന്ന, ബിസിനസ്സിലൊക്കെ കോമ്പറ്റീഷനിൽ ഏർപ്പെട്ടിരുന്ന, മത്സരം ചെയ്തുകൊണ്ടിരുന്ന അവരുടെ വീടുകളിലും പോയി അദ്ദേഹം ഭിക്ഷ യാചിച്ചു. എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഇപ്പം ഭൗതികമായിട്ടുള്ള ഒരു തോന്നലും ഇല്ല. അത് കാരണം അദ്ദേഹത്തിന് എവിടെ വേണമെങ്കിലും പോകാം. ഇതെന്റെ മുന്നേ ഉള്ള എന്റെ ശത്രുവായിരുന്നു, എന്റെ ബിസിനസ്സിലെ ശത്രുവായിരുന്നു എന്നുള്ള ചിന്തയൊന്നും അദ്ദേഹത്തിനില്ല. പക്ഷെ അദ്ദേഹത്തെ മറ്റുള്ളവർ എന്താണ് കണ്ടത്? മുമ്പ് എന്റെ ശത്രുവായിരുന്നു, എനിക്ക് എന്താണ് ഇപ്പം എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ ഒരു ഭിക്ഷക്കാരനെ പോലെ മതത്തിന്റെ പേര് പറഞ്ഞ് ഭഗവാന്റെ ഭക്തൻ എന്നുള്ള കാര്യത്തില് സഞ്ചരിക്കുന്നു, ജീവിക്കാൻ വേണ്ടിയിട്ട് ഭിക്ഷ യാചിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ ഒരുപാട് അധിക്ഷേപിക്കുകയും അതേപോലെ തന്നെ ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് അതൊന്നും ബാധകമല്ല. കാരണം എന്താണ്? അദ്ദേഹം ആരായിട്ട് മാറി? ഉത്തമാധികാരിയുടെ സ്ഥാനത്ത്, തലത്തിലോട്ട് എത്തിപ്പെട്ട ആളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ബുദ്ധി ഉദിച്ചു, വിവേകം ഉദിച്ചപ്പോഴാണ് അദ്ദേഹം യഥാർത്ഥ ഭക്തനായിട്ട് മാറിയത്. ഇതെല്ലാം ഭഗവാന്റെ ലീലയാണ്. പിന്നെ എന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് എനിക്ക് ഇതെല്ലാം നഷ്ടപ്പെട്ടതെന്ന് അദ്ദേഹം സ്വയം ചിന്തിക്കുകയായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം എല്ലാം ഭഗവാന് സ്വയം സമർപ്പിതനായിട്ട് മാറി. അങ്ങനെയുള്ള ഒരു അവസ്ഥയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ എത്തുന്നതാണ്. അപ്പൊ ഇവിടെ എന്താണ്? അമിത വാത്സല്യം വരുമ്പോഴാണ് ഈ ഭക്തനെ എന്ത് ചെയ്യണം? എന്റെ ധാമത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുമ്പോൾ അയാൾക്കുള്ള സമ്പത്തും എല്ലാം അദ്ദേഹത്തിന്റെ തിരിച്ചെടുക്കുന്നു. അപ്പൊ എല്ലാവരും, ബന്ധുക്കളും മക്കളും ഭാര്യയും മിത്രങ്ങളും ഒക്കെ എന്തായിട്ട് മാറുന്നു? അകന്നു പോകുന്നു അല്ലെ. ശത്രുക്കളാവുകയോ അകന്നു പോവുകയോ ഒക്കെ ചെയ്യും. അപ്പോഴെന്ത് ചെയ്യും? ധ്രുവന് നാരദ മഹർഷിക്ക് അല്ലെ. നാരദ മഹർഷി ദാസിപുത്രനായപ്പോ അദ്ദേഹത്തിന്റെ അമ്മ മരിച്ചപ്പോ അല്ലെ, മാതാവ് പാമ്പ് കടിച്ച് മരിച്ചപ്പോ അദ്ദേഹം ഒറ്റപ്പെട്ടു അല്ലെ. ആ അവസ്ഥയിലാണ് ഭഗവാനെ മെഡിറ്റേറ്റ് ചെയ്യാനായിട്ട്, അദ്ദേഹത്തിന് കൂടുതലായിട്ട് മെഡിറ്റേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചത്. അദ്ദേഹവും പരിവ്രാജകനെ പോലെ മറ്റേ 4 മാസത്തെ വ്രതം അനുഷ്ഠിച്ച മഹർഷിമാരെ പോലെ, വേദാന്തികളെ പോലെ അദ്ദേഹവും വീട് വിട്ടിറങ്ങി എന്ന് പറയുന്നു. അപ്പൊ അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മളെ ഭഗവാൻ പരീക്ഷിക്കുന്നത്. നമ്മളെ വാത്സല്യത്തോടെ ഭഗവാൻ എന്ത് ചെയ്യുന്നു? എല്ലാം തിരിച്ചെടുക്കാം. അത്തരം പ്രവൃത്തിയിലൂടെ സംഭ്രാന്തനായ ഭക്തനെ സർവ്വ ബന്ധുക്കളും മിത്രങ്ങളും ഉപേക്ഷിക്കുന്നു. അപ്രകാരം അവൻ വീണ്ടും ഭഗവത് കൃപയാൽ സുബോധവാനായി തീരുകയും യഥാർത്ഥമായ ഭഗവത് സേവനത്തിൽ വ്യാപൃതനാകുകയും ചെയ്യുന്നു. നമ്മൾ മനസ്സിലാക്കി അല്ലെ. അത്തരം പതിതാത്മാക്കൾക്ക് ഉന്നത യോഗ്യതയുള്ള ബ്രാഹ്മണ കുടുംബത്തിലോ അല്ലെങ്കിൽ സമ്പന്ന വാണിജ്യ കുടുംബത്തിലോ ജന്മം എടുക്കാനുള്ള ഒരു അവസരം കൂടി ലഭ്യമാകുമെന്ന് ഭഗവത്ഗീതയിൽ സുവ്യക്തമായി അരുളി ചെയ്തിരിക്കുന്നു. അപ്പൊ എന്താണ്? ഭഗവാൻ പരീക്ഷിച്ച ആളുകള് എന്ത് ചെയ്യുന്നു? 2 തരത്തിലാണ് ഭഗവാൻ അതിന് പ്രതിഫലം കൊടുക്കുന്നത്. ഒന്നുകിൽ എന്ത് ചെയ്യും? നാരദ മഹർഷിയെ പോലെ എന്ത് ചെയ്യുന്നു? ധാമത്തിലെത്താനായിട്ട് അല്ലെ, ഉപരിലോകങ്ങളിലോ അല്ലെങ്കിൽ ധാമത്തിലോ എത്താനായിട്ട് സഹായിക്കുന്നു. നാരദ മഹർഷി നാരദനായിട്ട് മാറി അല്ലെ. ഒരു ദാസിയുടെ പുത്രൻ നാരദ മഹർഷിയായിട്ട് മാറി. അതിന്റെ ഏറ്റവും ഉയർന്ന തലമാണ് അല്ലെ. എവിടെ വേണമെങ്കിലും ഇഷ്ടാനുസരണം സഞ്ചരിക്കാനായിട്ട്, വൈകുണ്ഠത്തിലോ എവിടെ വേണമെങ്കിലും പോകാം എന്നുള്ള. അപ്പൊ അത്ര ഉയരും. രണ്ടാമത്തേതാണെങ്കിലോ വീണ്ടും ഭൂമിയിൽ ജനിക്കുകയാണെങ്കിൽ നല്ല കുടുംബത്തിൽ ജനിക്കാനായിട്ട്
അവസരം കിട്ടും, ഭക്തിയുത സേവനം തുടരാനായിട്ടുള്ള ഒരു ഭാഗ്യം ഉണ്ടാകും എന്ന് ഭഗവത്ഗീത നമ്മൾ പഠിച്ചതാണ് അല്ലെ. അത്തരം പദവിയിലുള്ള ഒരു ഭക്തൻ ഭഗവാനാൽ കഠിനമായി ശാസിക്കപ്പെട്ട് ബാഹ്യദൃഷ്ട്യാ നിസ്സഹായനായ ഒരു അവസ്ഥയെന്ന് തോന്നിപ്പിക്കുന്ന അവസ്ഥയിൽ അകപ്പെടുത്തപ്പെട്ട ഒരാളോളം ഭാഗ്യവാനല്ല. അപ്പൊ ഇതെന്താണ് അവിടെ പറയുന്നത്? ഇങ്ങനെയുള്ള ഒരു ഭക്തൻ പുറം ബാഹ്യദൃഷ്ടി എന്ന് വെച്ചാൽ നമുക്ക് കാണുമ്പം അല്ലെ, സാധാരണക്കാർക്ക് കാണുമ്പം എന്ത് തോന്നും? ഒരു നിസ്സഹായ അവസ്ഥയാണ്, എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയാണ് എന്ന് പറയാം അല്ലെ. ആ അവസ്ഥയിലുള്ള ആളിനേക്കാൾ മെച്ചമല്ല സമ്പന്ന കുടുംബങ്ങളിൽ ജനിച്ച ആളെന്നാണ്. അപ്പൊ ഇതിൽ ഏതാ നല്ലതെന്നാ പറയുന്നത്? സമ്പന്ന കുടുംബത്തിൽ ജനിച്ച ആളല്ല ശ്രേഷ്ഠൻ, പിന്നെ ആരാണ്? എല്ലാം നഷ്ടപ്പെട്ട് ഭഗവാന്റെ പാതയിലോട്ട് വന്ന അല്ലെ, ആത്മസാക്ഷാത്കാര പാതയിലോട്ട് വന്ന ആ ദരിദ്രനാണ് മെച്ചപ്പെട്ടവൻ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ സമ്പന്ന കുടുംബത്തിൽ ജനിക്കുന്ന ആളിനെക്കാളും മെച്ചം ഏതാണ്? ദാരിദ്ര്യ അവസ്ഥയിൽ വന്ന് ഭഗവാനെ മാത്രം അല്ലെ സ്മരിച്ച് ജീവിക്കുന്ന ഒരു സന്യാസിയായിട്ട്, അല്ലെങ്കിൽ എല്ലാം ഉപേക്ഷിച്ച് ഭഗവാനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരാളായിട്ട് മാറുന്ന ആളിനാണ് എവിടെ എത്താൻ പറ്റുന്നത്? വൈകുണ്ഠത്തിലോ ഗോലോകത്തിലോ ഒക്കെ എത്താൻ പറ്റുന്നത്. അപ്പൊ അദ്ദേഹമാണ് ശ്രേഷ്ഠൻ അല്ലെ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അയാളുടെ ഭാഗ്യമാണ് ഏറ്റവും നല്ലത്. ഏതിനേക്കാളും സമ്പന്ന കുടുംബത്തിൽ ജനിച്ച ആളിനേക്കാളും. അപ്പൊ അദ്ദേഹം സമ്പന്ന കുടുംബക്കാരൻ വീണ്ടും ഈ ലോക ജീവിതത്തിലൂടെ കടന്നു പോകണം അല്ലെ, വീണ്ടും നല്ല രീതിയിൽ എല്ലാം ഭഗവാനെ പ്രാപിക്കാനായിട്ടുള്ള പ്രയത്നങ്ങൾ ചെയ്യണം. അതേസമയം മറ്റേ ആൾ ഒരു പടി കടന്നു കഴിഞ്ഞു അല്ലെ, ഉയരെയാണ് നിൽക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് പെട്ടെന്ന് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലെ? ഭഗവത് ഇച്ഛയാൽ നിസ്സഹായനായി തീരുന്ന ഒരു ഭക്തൻ ഉന്നത കുടുംബത്തിൽ അല്ലെങ്കിൽ സമ്പന്ന കുടുംബത്തിൽ ജന്മം ലഭിച്ച ഒരുവനേക്കാൾ മഹാഭാഗ്യവാനാണ്. മനസ്സിലായല്ലോ? സൽകുടുംബത്തിൽ ജനിച്ച അധപ്പതിക്കപ്പെട്ട ഭക്തൻ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ വിസ്മരിച്ചേക്കാം. അപ്പൊ ആരാണ്? സമ്പന്ന കുടുംബത്തിൽ ജനിച്ചയാൾ ചിലപ്പോ എന്താണ്? ഭഗവാനെ മറന്നേക്കാം. അതേസമയം എല്ലാം നഷ്ടപ്പെട്ട ഭക്തൻ എന്ത് ചെയ്യുന്നില്ല? ഭഗവാനെ മറക്കുന്നില്ല, എപ്പോഴും ഭഗവാനെ സ്മരിക്കുന്നു. അതാണ് ഭഗവാനെ എപ്പോഴും സ്മരിക്കണമെന്നാണ് നമ്മൾ 18-ാം അധ്യായത്തിൽ 66-ാമത്തെ ശ്ലോകത്തിൽ അല്ലെ ഒക്കെ പഠിച്ചത്. 65, 66 ശ്ലോകങ്ങളിലൊക്കെ അതാണ് പഠിച്ചത്. അപ്പൊ അയാൾക്കാണ് പെട്ടെന്ന് ധാമത്തിലെത്താനായിട്ട് സാധിക്കുന്നത്. എന്നാൽ നിരാലംബ അവസ്ഥയിലാകപ്പെട്ട ഭക്തൻ സദാസമയവും നിസ്സഹായനെന്ന് സ്വയം ചിന്തിച്ച് ഭഗവാനെ അഭയം പ്രാപിക്കുക ദ്രുതമായി പെട്ടെന്ന് മറ്റേ ആളിനെക്കാളും പെട്ടെന്ന് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ മടങ്ങിയെത്തുന്നു. അതിനാൽ അയാൾ അത്യധികം ഭാഗ്യമുള്ളവനാകുന്നു. അപ്പൊ 2 കൂട്ടരെ കുറിച്ച് പറഞ്ഞ് അതിൽ ആരാണ് ഭാഗ്യവാൻ? ദരിദ്ര കുടുംബത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് അല്ലെ, എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലെത്തിയ ഒരു സമ്പന്നനായിരുന്ന ആൾ ദരിദ്രനായിട്ട് ഇപ്പം മാറി, എല്ലാം നഷ്ടപ്പെട്ടു, ബന്ധുക്കളും ഭൗതികമായിട്ടുള്ള എല്ലാം നഷ്ടപ്പെട്ടു. ആ ആളാണ് എളുപ്പത്തിൽ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അഭയം ലഭിക്കുന്ന ആൾ. സമ്പന്ന കുടുംബത്തിൽ വീണ്ടും ജനിക്കുന്ന ആൾക്ക് വീണ്ടും എന്ത് ചെയ്യേണ്ടി വരും? ഈ ലോക ജീവിതം നയിച്ചു വേണം അദ്ദേഹത്തിന് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ എത്താൻ. അപ്പൊ 2 കൂട്ടരെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. ഹരേ കൃഷ്ണ. ഒരു ഭക്തന് ഭൗതിക ആസ്വാദനത്തിൽ താനെ താല്പര്യം നഷ്ടപ്പെടുന്ന വിധത്തിൽ അത്രത്തോളം ആത്മീയ മാധുര്യമുള്ളതാണ് ശുദ്ധ ഭക്തിയുടെ സേവനം. അപ്പൊ ഏതാണ് ശുദ്ധ ഭക്തി? അതായത് ഭാവം, പ്രേമ, ഭക്തിയല്ലേ 9 സ്റ്റേജസില്. അതിലെ ഭാവം, പ്രേമം അവിടെയൊക്കെ എത്തുന്ന ആളെന്താണ്? ഭൗതിക ആസ്വാദനത്തില് താല്പര്യം തനിയെ നഷ്ടപ്പെടും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താണ്? ആത്മീയ മാധുര്യം അത്രത്തോളം ഉണ്ട് ശുദ്ധ ഭക്തിയില് എന്നാണ് ഇവിടെ പറയുന്നത്. ഭക്തിയുടെ സേവന പുരോഗമനപരമായ പൂർണ്ണതയുടെ സൂചനയാണിത്. അപ്പൊ അങ്ങനെയുള്ള ആൾ എന്ത് ചെയ്യുന്നു എന്നാണ്? ശുദ്ധ ഭക്തി, ഭൗതികമായിട്ടുള്ള താല്പര്യങ്ങളെല്ലാം താനെ മാറിയാല് നമ്മൾ ഏത് തലത്തിൽ എത്തുന്നു എന്നാണ് പറയുന്നത്? ശുദ്ധ ഭക്തനായിട്ട് മാറുന്നു. ത്രിഭുവനങ്ങളിലെയ സമസ്ത സമ്പത്തും അയാൾക്ക് ഭഗവാൻ ഓഫർ ചെയ്യാണ്. എന്താണ്? ധ്രുവന് ഓഫർ ചെയ്തതുപോലെ ധ്രുവന്റെ അടുത്ത് പറഞ്ഞു എന്ത് വേണോ ചോദിച്ചോ എന്ന് പറഞ്ഞു. അപ്പൊ ധ്രുവൻ പറഞ്ഞെന്താ? എനിക്കൊന്നും വേണ്ട, ഞാൻ കണ്ണാടി ചില്ലിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ചു, ഇപ്പൊ എനിക്ക് എന്താ കിട്ടിയിരിക്കുന്നത്? വൈഡൂര്യമാണ് കിട്ടിയിരിക്കുന്നത് എന്നാണ് പറഞ്ഞത് അല്ലെ.
അപ്പൊ അങ്ങനെയാണ്. അപ്പൊ എന്താ, 3 ലോകങ്ങളില് എല്ലാം തരാമെന്ന് പറഞ്ഞാലും എന്ത് പറയും? അതൊന്നും എനിക്ക് വേണ്ട, എനിക്ക് ആരെ സ്മരിക്കാൻ മാത്രം മതി? ഭഗവാനെ സ്മരിച്ചാൽ മാത്രം മതി എന്നായിരിക്കും ഒരു ശുദ്ധ ഭക്തൻ പറയുക. നമ്മളെല്ലാം ആ അവസ്ഥയിലോട്ട് എത്തണം എന്നുള്ളതാണ്. നമ്മളിപ്പോ കനിഷ്ഠാധികാരിയായിട്ട് നിൽക്കുന്നേ ഉള്ളൂ. ക്രമേണ നമ്മൾ ഭക്തിയിൽ ഉയർന്നു വരും. ശ്ലോകം 20. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇദം ഹി വിശ്വം ഭഗവാനിവേതരോ യദോ ജഗസ്ഥാന നിരോധ സംഭവാഃ തദ്ധി സ്വയം വേദ ഭവാംസ്തദാപി തേ പ്രാദേശമാത്രം ഭവത പ്രദർശിതം. ഇദം ഹി വിശ്വം ഭഗവാനിവേതരോ യദോ ജഗസ്ഥാന നിരോധ സംഭവാഃ തദ്ധി സ്വയം വേദ ഭവാംസ്തദാപി തേ പ്രാദേശമാത്രം ഭവത പ്രദർശിതം. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ വായിക്കാൻ സമയം തന്നെ നമുക്ക് മുന്നോട്ട് പോകത്തില്ല. എല്ലാവർക്കും വായിക്കാൻ അറിയാമല്ലോ അല്ലെ? ഹരേ കൃഷ്ണ. വായിച്ചു നോക്കിക്കോളാം. ഇതം, ഇത് പ്രധാന പദാർത്ഥം. ഇതം, ഇത്. ഹി, എല്ലാം. ഇതം ഹി, അല്ലെ? എല്ലാം. വിശ്വം ഭഗവാൻ, പരമപുരുഷനായ ഭഗവാൻ. ഇതര എന്ന് വെച്ചാൽ വിഭിന്നം, വിഭിന്നമായിട്ടുള്ള രൂപം. അവിടെ ഒരു വാക്കുണ്ട്, ഇവേ തരോ എന്നാണ് നമ്മൾ പറയുന്നത്. ഇവേ തരോ എന്നാണ്. അപ്പൊ അതാണ് വിഭിന്ന രൂപം. യഥ, ആരിൽ നിന്നോ, ജഗത്ത്, വിശ്വങ്ങൾ, സ്ഥാന, നിൽക്കുക, നിരോധ, സർവനാശം, സംഭവാഹ, സൃഷ്ടി, തത് ഹി എന്നാണ്. തത് ഹി, സർവ്വതിനെ കുറിച്ച് സ്വയം വേദ, അറിയുക, വേദം അറിയുക, അല്ലെ? ജ്ഞാനം അറിയുക. ഭവാൻ, അങ്ങയുടെ സത് ആത്മാവ്. തഥാ അഭി, എന്നിട്ടും. തേ, താങ്കൾക്ക്. പ്രാദേശം മാത്രം, കഥാസംക്ഷേപം മാത്രം. ഭഗവത, അങ്ങേക്ക്. ഭഗവത അല്ല, ഭവത എന്നാണ്. ഭവത, അങ്ങേ. ഇവിടെ ഈ ഗ ഇല്ല. ഭവത, അങ്ങേക്ക്. അതവിടെ ഭവത. അങ്ങേക്ക് പ്രദർശിതം, വിശദീകരിച്ചു. അപ്പൊ ഇവിടെ പറയുന്ന എന്താണ്? നാരദ മഹർഷി വീണ്ടും വ്യാസദേവനെ പുകഴ്ത്തുകയാണ്. അതേ സമയം നിർദ്ദേശവും കൊടുക്കുകയാണ്. ഭഗവാൻ എന്ന് വിളിക്കുക. വ്യാസദേവനെയും ചിലപ്പോ ഭഗവാൻ എന്ന് വിളിക്കും, അല്ലെ? അപ്പൊ എന്താണ്? അങ്ങ് എന്താണ്? ഭഗവാനെ കുറിച്ച് എല്ലാം അറിയുന്ന ആളാണ്. ഭഗവാൻ എന്താണ്? വിശ്വപ്രപഞ്ചം സ്വയം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണ്. നമ്മൾ ഭഗവത്ഗീതയില് ഒക്കെ പഠിച്ചതാണ്. പല ശ്ലോകങ്ങള് അതിനെക്കുറിച്ചാണ് പറയുന്ന. 9-ാം അധ്യായത്തിലുണ്ട്. പിന്നെ ഏതാണ് 10-ാം അധ്യായത്തില്, 11-ാം അധ്യായത്തില് ഒക്കെ ഇത് തന്നെയാണ് പറയുന്നത്. ഭഗവാൻ ആരാണ്? പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ. വിശ്വപ്രപഞ്ചം, നമ്മള് ഏതാണ് ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചും അതേപോലെ വിശ്വ ദർശനത്തില് എല്ലാം പറയുന്നത്. 9-ാം അധ്യായത്തിൽ പറയുന്നത് മയാ തദമിതം സർവം ജഗത് അവ്യക്തമൂർത്തിനാമസ്ഥാനി സർവഭൂതാനി ചാഹം തേഷവസ്ഥിതഃ. അപ്പൊ എന്താണ്? ഭഗവാൻ തന്നെയാണ് വിശ്വപ്രപഞ്ചം എന്ന് പറയുന്നത്, അല്ലെ? എന്നാൽ ഞാൻ എല്ലാത്തിലുമുണ്ട്. അർജുനന്റെ അടുത്ത് പറയുന്നു, ഞാൻ എല്ലാത്തിലുമുണ്ട് എന്നാൽ ഒന്നിലുമില്ല, അല്ലെ? എന്നുള്ള ഒരു നമ്മൾ ഭഗവത്ഗീതയെ പഠിച്ചതാണ്. അപ്പം ഭഗവാനാണ് ഈ വിശ്വപ്രപഞ്ചം. കാണുന്നതെല്ലാം ഭഗവാൻ. അതാണ് വിശ്വരൂപം, അല്ലെ? ഭഗവാൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന, സർവവ്യാപിയായിട്ട് നിൽക്കുന്ന, എല്ലാത്തിന്റെയും നിയന്താവ്, എല്ലാത്തിന്റെയും സൃഷ്ടികർമാവ്, അല്ലെ? എല്ലാം നിയന്ത്രിക്കുന്നു, എല്ലാം നശിപ്പിക്കുന്നു, സംഹരിക്കുന്നു, എല്ലാം ഭഗവാൻ ആണ്. അപ്പൊ കാണുന്നതെന്തും ഭഗവാനാണ്, പരമദിവ്യോത്തമ പുരുഷനാണ്. എന്നിരുന്നാലും അതിൽ നിന്നും ഭഗവാൻ അകന്നു നിൽക്കുന്നു. അപ്പൊ ഇതിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയും. എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാൻ അതില് വേറിട്ട് നിൽക്കും. ഭഗവാനിൽ നിന്ന് മാത്രമാണ് വിശ്വപ്രപഞ്ചം ഉത്ഭവിച്ചത്. ഭഗവാനാണ് ക്ഷീരോദകശായ വിഷ്ണുവായിട്ടും പിന്നെ ഗർഭോദകശായ വിഷ്ണുവായിട്ടും, അല്ലെ? പിന്നെ നമ്മുടെ ഉള്ളിലൊക്കെ ഏതാണ് കാരണോദകശായ വിഷ്ണുവായിട്ടും, രണ്ടാമത് ഗർഭോദകശായ വിഷ്ണുവായിട്ടും, മൂന്നാമത് ക്ഷീരോദകശായ വിഷ്ണുവായിട്ടും, അല്ലെ? നമ്മുടെ ഉള്ളിൽ ക്ഷീരോദകശായ വിഷ്ണു, ആദ്യം കാരണോദകശായ വിഷ്ണുവായിട്ട് എല്ലാ പ്രപഞ്ചവും സൃഷ്ടിച്ചു, അല്ലെ? ഭഗവാനിലാണ് ഇത് നിലകൊള്ളുന്നത്. അപ്പൊ ഗർഭോദകശായ വിഷ്ണുവായിട്ട് പ്രവേശിക്കുന്ന ഓരോ ബ്രഹ്മാണ്ടത്തിലും. അപ്പൊ അത് ഭഗവാനിലാണ് അവിടെ നിലകൊള്ളുന്നത്, അല്ലെ? പിന്നെ ഏതാണ്? സർവനാശത്തിന് ശേഷവും ഭഗവാനിലാണ് അത് വിലയം പ്രാപിക്കുന്നത്. ബ്രഹ്മാവിന്റെ 100 വർഷം തികയുമ്പോ, അല്ലെ? ബ്രഹ്മാവിന്
100 വയസ്സാകുമ്പോ എന്ത് ചെയ്യുന്നു? മഹാപ്രളയം വരുന്നു. അപ്പം എല്ലാം ബ്രഹ്മാവ് ഉൾപ്പെടെ എല്ലാം എന്ത് ചെയ്യുന്നു? ഭഗവാനിലേക്ക് പോകുന്നു എന്നാണ് പറയുന്നത്. അതാണ് സർവനാശം എന്ന് പറഞ്ഞ അവസാനത്തെ പ്രളയം. അതാണ് ഭഗവാന് ഇവയെക്കുറിച്ചെല്ലാം അറിവുള്ളതാണല്ലോ. ഞാനൊരു സംഗ്രഹം നൽകിയെന്നേ ഉള്ളൂ. അപ്പൊ എന്താ വ്യാസദേവന്റെ അടുത്ത് പറയാണ് ഭഗവാൻ എല്ലാം അറിയാമല്ലോ എന്നാണ്. വ്യാസദേവൻ ആരാണ്? ഭഗവാന്റെ തന്നെ അവതാരമാണല്ലേ. എന്താണ്? പൂർണ്ണ അംശമായിട്ട് വന്നതാണ്. സാഹിത്യ അവതാരമാണ് അല്ലെ. അപ്പൊ ഭഗവാന്റെ എല്ലാ ശക്തി ആവശ്യത്തിനുള്ള ശക്തിയോട് കൂടി ഇതായിട്ട് വരുന്നു, പൂർണ്ണ അംശമായിട്ട് അവതരിച്ചിരിക്കുകയാണ്. അപ്പൊ ഭഗവാൻ വ്യാസദേവന് എല്ലാം അറിയാം, ഭഗവാനെ കുറിച്ചുള്ള എല്ലാ ജ്ഞാനവും ഉണ്ട്. എന്നാലും ഞാൻ പറഞ്ഞു തരികയാണ്, ഭഗവാനാണ് വിശ്വപ്രപഞ്ചം എന്ന് പറയുന്നത്, എല്ലാം ഭഗവാനാണ്. എന്നാൽ ഭഗവാൻ അതിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നു എന്നുള്ള കാര്യമെല്ലാം അങ്ങേക്കറിയാം. ഞാൻ എന്നാലും ചുരുക്കി ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പൊ അങ്ങ് എന്ത് ചെയ്യണം? ഇതിനെല്ലാം വളരെ വിശദമായിട്ട് മഹത്വവൽക്കരിച്ച് ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് ഭക്തർക്ക് വേണ്ടിയിട്ട് നിർദ്ദേശങ്ങൾ നൽകുന്ന തരത്തിൽ വളരെ വിസ്തരിച്ച് വളരെ വ്യക്തമായിട്ട് ഇവയെല്ലാം എന്ത് ചെയ്യുക? രചിക്കുക. ഭഗവാനെയും ഭഗവാന്റെ ഭക്തരെയും മഹത്വങ്ങളെയും എല്ലാം ഇതില് രചിച്ച് കാണിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് ഇതിൽ പറയുന്ന വിവർത്തനത്തില്, അങ്ങനെ ഈ ശ്ലോകത്തില് അതാണ് പറയുന്ന ഭാവാർത്ഥം. ശീലപ്രഭാതത്തിൽ ജയം. ഒരു ശുദ്ധഭക്തന് മുകുന്ദ തത്വം അഥവാ ശ്രീകൃഷ്ണ ഭഗവാൻ വ്യക്തികവും നിർവ്യക്തികവും ആകുന്നു. മുകുന്ദൻ എന്ന് പറഞ്ഞത് ആരെയാണ്? മുകുന്ദൻ എന്ന് ഭഗവാനെ എന്തുകൊണ്ട് മുകുന്ദൻ എന്ന് വിളിക്കുന്നു? മുക്തി നൽകുന്ന മുകുന്ദൻ എന്താ? മുകുന്ദൻ എന്ന് പറഞ്ഞാൽ മുക്തിയിൽ നിന്നും മുക്തി നൽകുന്നു അല്ലേ. അപ്പൊ ലിബറേഷൻ നൽകുന്നു. ലിബറേഷൻ ഏതിൽ നിന്ന് മുക്തി നൽകുന്നു? ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് മുക്തി നൽകുന്നു. അതേപോലെ തന്നെ നമുക്ക് വേറൊരു മുക്തി എന്താണ്? അതിലൂടെ നമുക്ക് കിട്ടുന്ന എന്താണ്? ഈ ഭൗതിക ലോകത്തിൽ നിന്ന് നമ്മളെ മാറ്റുന്നു അല്ലെ. അപ്പം മെറ്റീരിയൽ വേൾഡ്, ഈ ഭൗതിക ലോകത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് നമുക്ക് വിട പറയാനായിട്ട് സാധിക്കും. ഭൗതിക ലോകത്ത് നിൽക്കുമ്പോഴാണ് നമ്മൾ പുണ്യപാപ കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടി വരുന്നത് അല്ലെ. അപ്പൊ എന്നേക്കുമായിട്ട് മുക്തി നൽകുന്ന ആളാണ് ഭഗവാൻ എന്നതുകൊണ്ടാണ് മുകുന്ദൻ എന്ന് പറയുന്നത്. അപ്പൊ മുകുന്ദനെ കുറിച്ചുള്ള അറിവ് അല്ലെ, തത്വങ്ങളാണ് അതാണ് ഏതില് പറയുന്നത്? എന്തായിട്ടാ പറയുന്നത്? 2 തരത്തിൽ പറയുന്നു. വ്യക്തികവുമാണ് നിർവ്യക്തികവുമാണ്. അപ്പൊ നിർവ്യക്തികം എന്ന് പറയുന്നത് ബ്രഹ്മവാദികൾ പറയുന്ന ഭഗവാന് രൂപമില്ല എന്നുള്ളതാണ് അല്ലെ, ജ്യോതിസ് മാത്രമാണ് എന്ന് പറയുന്നു. അതേസമയം വ്യക്തികം എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ്? ശ്രീകൃഷ്ണ രൂപത്തിൽ നമ്മൾ കാണുന്നു ഭഗവാന്, ഐശ്വര്യങ്ങളോടുകൂടിയുള്ള ഭഗവാന് നമ്മൾ കാണുന്നു. അതാണ് വ്യക്തികവും നിർവ്യക്തികവും എന്ന് പറയുന്നത്. അപ്പൊ മുകുന്ദനിൽ നിന്ന് എങ്ങനെയാണ് അതെന്നാണ് അടുത്ത് വ്യാഖ്യാനിക്കുന്നത്. എങ്ങനെ അത് വ്യക്തിഗതമാകുന്നു, എങ്ങനെ നിർവ്യക്തിഗതമാകുന്നു എന്ന് പറയുന്നു. മുകുന്ദനിൽ നിന്ന് ഉത്ഭവിക്കുകയാൽ അല്ലെ, ഉത്ഭവിച്ച ശക്തിയാകയാൽ അമൂർത്തക എന്ന് വെച്ചാൽ എന്താണ്? മൂർത്തകമല്ലാത്തത്, രൂപമല്ലാത്തത്, മൂർത്തകം അല്ലാത്ത, രൂപമല്ലാത്ത വിശ്വരൂപാവസ്ഥയും മുകുന്ദനാകുന്നു. നമ്മൾ പറഞ്ഞു ഈ വിശ്വപ്രപഞ്ചം മുഴുവൻ ഭഗവാനാണ്, പരമദിവ്യോത്തമ പുരുഷനാണ് എന്ന് പറഞ്ഞപ്പോ അതെന്താണ്? അമൂർത്തക രൂപമാണ് എന്നാണ്. അത് താൽക്കാലികമായിട്ടുള്ള ഒന്നായിരുന്നു അല്ലെ. അർജുനൻ കണ്ടത് താൽക്കാലിക വിശ്വരൂപമാണ് കണ്ടത്. അതിനെ അമൂർത്തകം എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ബ്രഹ്മജ്യോതിസ് എന്ന് പറയുന്നത് അമൂർത്തകമാണ്. അതും മുകുന്ദനാകുന്നു. എന്തുകൊണ്ടാണ്? അതും മുകുന്ദനിൽ നിന്നാണ് ഉത്ഭവിച്ചിരിക്കുന്നത്. ഭഗവാന്റെ രശ്മികളാണ് അല്ലെ, ശരീരത്തിലെ ദിവ്യ പ്രഭാവമാണ് ഇതായിട്ട് വരുന്ന ദിവ്യ ജ്യോതിസായിട്ട്, ബ്രഹ്മജ്യോതിസായിട്ട് കാണുന്നത്. അത് അപ്പം ഭഗവാൻ ആണ് എന്നാണ് പറയുന്നത്. ദൃഷ്ടാന്തമായി ഒരു ഉദാഹരണം കൊടുത്തിരിക്കുകയാണ്. ക്ലാസ് ഉണ്ടോ ആർക്കെങ്കിലും? ക്ലാസ് ഉണ്ടോ? ക്ലാസ് ഉണ്ട്. ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിർത്താം. ഹരേ കൃഷ്ണ. നമുക്ക് ഭാവാർത്ഥം നാളെ പഠിക്കാം. രൂപശ്ചാകൃപാ സിന്ധുഭേവജ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ. ശ്രീല പ്രഭുപാദർ കി ജയ. ഗുരു മഹാരാജ് കി ജയ.
ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ്.